ജനകീയ വിഷയങ്ങളിൽ സജീവമായി ഇടപെടുമെന്ന് നിയുക്ത മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. പലതവണ ജനപ്രതിനിധിയായിട്ടുണ്ട്, ചിറ്റൂര് എം എൽ എ ആണ്, പക്ഷേ മന്ത്രിസഭയിലേക്ക് എത്തുന്നത് ആദ്യമാണ്. അതിനൊരു ആകാംക്ഷയൊക്കെ ഉണ്ടോ? ഇല്ല, നമ്മുടെ ഒരു സാധാരണ ഒരു വർക്ക് എന്നല്ലാണ്ട് അതിൽ വെച്ച് പ്രത്യേകത എന്താണുള്ളത്? പൊതുവെ ഒരു നമ്മളൊരു സാധാരണ കർഷക കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് അവരെക്കൂടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു സന്ദർഭമാണല്ലോ, അത് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൽ ഉദ്ദേശം. നിലവിൽ ലഭ്യമാവുന്നതനുസരിച്ച് എന്തായാലും പഴയ മന്ത്രിയുടെ വകുപ്പുകൾ തന്നെയായിരിക്കും വരിക. ഒരുപക്ഷെ കൃഷ്ണൻകുട്ടി എന്നെ ഒരുപക്ഷെ വളരെ പരിചിതമായ അല്ലെങ്കിൽ ഏറെ താല്പര്യമുള്ള ഒരു വകുപ്പ് കൂടിയാണ്. കാരണം ഈ അന്തർ സംസ്ഥാന നദീ കരാറുകളിലൊക്കെ വളരെ സമഗ്രമായ വിദഗ്ധമായ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. ആ വിഷയങ്ങളിലൊക്കെ ഏത് തരത്തിലുള്ള ഒരു ഇടപെടലേക്കാണ് കടക്കാൻ കഴിയുന്നത്? അതിലൊരു വ്യക്തി എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്കോ അല്ല ഇടപെടുക. അത് മൊത്തം സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ഒക്കെ കൂടി തീർന്ന് ആലോചിക്കേണ്ട ഒരു പ്രശ്നമാണ്. അല്ലാണ്ട് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അതിലൊന്നും ചെയ്യാനില്ല. ഈ ചിറ്റൂർ പോലെയുള്ള ഒരു കാർഷിക മേഖലയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തി കൂടിയാണ്. ആ തരത്തിൽ കാർഷിക മേഖലയിലുള്ള നിരവധി ഇടപെടലുകളൊക്കെ നടത്തിയിട്ടുണ്ട് മുമ്പുകാലങ്ങളിൽ. അപ്പം ഇനിയൊരു ആ പ്രദേശത്തിൻ്റെ എം എൽ എ മാത്രമല്ല സംസ്ഥാനത്തിൻ്റെ ഒരു മന്ത്രിയാണ്, പൊതുവിൽ സംസ്ഥാന താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടി വരും. ആ തരത്തിലുള്ള ഒരു ഗൗരവം അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടല്ലേ ഈ പദവിയിലേക്ക്? അതിലിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നമ്മളീ കാർഷിക മേഖലയിൽ ഇതുവരെ ഉണ്ടായ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ഇറിഗേഷൻ, ഇപ്പോൾ നെൽകൃഷിക്ക് മാത്രമുള്ള ഇറിഗേഷൻ പ്രോജക്റ്റാണ് നമ്മളൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മൾ അതേ സ്ഥാനത്ത് ഈ ക്യാഷ് ക്രോപ്പിന് നാണ്യവിളകൾക്ക് നമ്മളൊന്നും ഇറിഗേഷൻ്റെ ഒരു മുൻഗണന വന്നിട്ടില്ല ഇതുവരെ. അത് വരുത്തുന്നതായിരിക്കും ഇപ്പോൾ തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ അതാ ചെയ്യുന്നത്. വി എസ് അച്യുതാനന്ദനും കെ കൃഷ്ണൻകുട്ടിയും തമ്മിൽ ഒരു വലിയ ആത്മബന്ധമുണ്ട് എന്നതാണ് പൊതുവിലുള്ള ഒരു വിലയിരുത്തൽ. എങ്ങനെയാണ് ഈ പുതിയ സ്ഥാനം? നമ്മളത് ഒരു പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അന്ന് അദ്ദേഹം ഏറ്റെടുത്ത പ്രശ്നങ്ങൾ എടുത്ത ബ്രഹ്മപുരം അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഏറ്റെടുത്തല്ലോ, അതിൻ്റെ കൂടെ നിന്നല്ല, ഒരു ഫൈറ്റിൻ്റെ കൂടെ നിന്നു എന്നുള്ളതാണ്. അല്ലാണ്ട് പ്രത്യേകിച്ചല്ലല്ലോ, രാഷ്ട്രീയമല്ലേ അതിൽ. വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ജനതാദളിനെ സംബന്ധിച്ചൊരു വലിയ പ്രതിസന്ധി ഘട്ടമെന്നൊക്കെ തോന്നിച്ച ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. പക്ഷേ ഇന്നലെ തൊട്ട് ഇച്ചിരി മഞ്ഞുരുകളുടെ സൂചനയും പ്രതിസന്ധികളൊന്നും ഇല്ലെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പ്രശ്നപരിഹാരമൊക്കെ ആയോ? എല്ലാവരും കൂടി യോജിക്കണം എന്നുള്ള അഭിപ്രായമാണ്, അതെല്ലാവർക്കും ഉണ്ട്. അത് തീർച്ചയായിട്ടും യോജിക്കാൻ അങ്ങനെ പോകാൻ സാധിക്കും.